ഹായ് അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്കൊരു അടിപൊളി അഫ്ഗാനി ബിരിയാണി ഉണ്ടാക്കാം. അതിന് കഴുകി വൃത്തിയാക്കിയ 1 കിലോ ബീഫിലേക്ക് 1.5 ടേബിൾ സ്പൂൺ ചെറിയ ജീരകവും ഒരു 3-4 കഷ്ണം കൽക്കപ്പട്ടയും പിന്നെ 1.5 ടേബിൾ സ്പൂൺ ക്രഷ് ചെയ്ത കുരുമുളക് പൊടി, പിന്നെ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ ബീഫ് മുങ്ങാൻ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ബീഫ് നന്നായി വേകുന്നത് വരെ വേവിച്ചെടുക്കുക. ബീഫ് വേകുമ്പോഴേക്ക് നമുക്ക് കുറച്ച് കാര്യങ്ങൾ കൂടി ചെയ്ത് വെക്കുക. അതിന് വേണ്ടിയിട്ട് 2 വലിയ ക്യാരറ്റാണ് ഞാൻ എടുത്തത്. അത് നീളത്തിൽ മുറിച്ചിട്ട് അത് 3 ടേബിൾ സ്പൂൺ നെയ്യിലേക്ക് ഇട്ടുകൊടുത്ത് നന്നായി വഴറ്റുക. അതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടി ഇട്ടിട്ട് അതും കൂടി ഒന്ന് ഫ്രൈ ചെയ്ത് മാറ്റി വെക്കുക. ആ ബാക്കി വന്ന നെയ്യിലേക്ക് കുറച്ചുകൂടി നെയ്യ് ഒഴിച്ചിട്ട് 2 വലിയ സവാള ഇട്ടിട്ട് നന്നായി വഴറ്റിയെടുക്കണം. ഇത് വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു വെറൈറ്റി ബിരിയാണിയാണ്. ഇപ്പം എല്ലാവരുടെ അടുത്തും ബീഫ് ഉണ്ടാവുമല്ലോ, അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെ പ്രിയപ്പെട്ടവർക്ക് ഈ റെസിപ്പി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ ഉള്ളി നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് 6 പച്ചമുളകും ഒരു വലിയ ഇഞ്ചിയും കൂടി ചതച്ചതാണ് ചേർത്ത് കൊടുത്ത് അതും കൂടി നന്നായിട്ട് വഴറ്റിയെടുത്തതിന് ശേഷം 2 വലിയ തക്കാളി ചേർത്ത് കൊടുക്കണം. അതും കൂടി ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഒന്ന് അടച്ചു വെച്ചാൽ അത് പെട്ടെന്ന് വഴണ്ട് കിട്ടും. അപ്പോൾ നമ്മൾ ബീഫെല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ആ ബീഫും കൂടി ഇതിലേക്ക് ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ബീഫ് വേവിച്ച സ്റ്റോക്ക് കളയരുത്. അതിൽ തന്നെയാണ് നമ്മൾ ചോറ് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ അതൊന്ന് അളന്ന് നോക്കിയിട്ട് ബാക്കി ആവശ്യമുള്ള തിളച്ച വെള്ളവും കൂടി ചേർത്തിട്ടാണ് അരി വേവിച്ചെടുക്കുന്നത്. മസാലയിലേക്ക് ബീഫ് ചേർത്ത് കൊടുത്തതിന് ശേഷം 2 മിനിറ്റ് ഇളക്കി കൊടുക്കണം. പിന്നെ അതിലേക്ക് വേവിച്ച് മാറ്റി വെച്ച സ്റ്റോക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിപ്പോൾ 1.25 പാട്ട വെള്ളമാണ് ഉണ്ടായത്. അപ്പോൾ അതിലേക്ക് പോരാത്ത തിളപ്പിച്ച വെള്ളവും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 2 പാട്ടായിരിക്കും 2.5 പാട്ട വെള്ളമാണ് ഇങ്ങനെ വേവിക്കുമ്പോൾ ആവശ്യമുള്ളത്. അപ്പോൾ അതിലേക്ക് ഒരു 3-4 പച്ചമുളകും കൂടി ചേർത്ത് കൊടുത്ത് അത് നന്നായി തിളച്ചതിന് ശേഷം കഴുകി ഊറ്റി വെച്ച് അരി ഇട്ട് കൊടുക്കുക. അതൊന്ന് നന്നായിട്ട് ഇളക്കി ഉപ്പെല്ലാം പാകത്തിനുണ്ടോ എന്ന് നോക്കിയതിന് ശേഷം അടച്ച് വെച്ച് വേവിച്ചെടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മൾ അഫ്ഗാനി ബിരിയാണി. വളരെ എളുപ്പമല്ല ഉണ്ടാക്കാൻ, അതുപോലെ തന്നെ കഴിക്കാൻ സൂപ്പറാണ്. അപ്പം എന്തായാലും ഒരു തവണയെങ്കിലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമ്മൾ വീഡിയോ കാണുന്ന പുതിയ കൂട്ടുകാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മളെ ചോറെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. ഒന്ന് ഇളക്കിയതിന് ശേഷം ഒന്ന് ലെവൽ ചെയ്ത് കൊടുത്തിട്ട് അതിലേക്ക് നേരത്തെ പൊരിച്ച് മാറ്റി വെച്ച ക്യാരറ്റും അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടി ഒന്ന് വിതറി കൊടുക്കണം. ഇനി ഇത് 10 മിനിറ്റ് ചെറിയ തീയിലൊന്ന് ദം ചെയ്യണം. അതിനുശേഷം നമുക്കിത് ചൂടോടെ തന്നെ സെർവ് ചെയ്യാം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയ്ക്ക് വരുന്നത് വരേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.